ഹായ്, ഞാൻ ബിനിൽ. നിങ്ങൾക്കെൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വെൽക്കം ടു അവർ ചാനൽ തടത്തിൽ വേൾഡ്. എല്ലാവർക്കും പോലെ എനിക്കും ഒരു ആഗ്രഹമുണ്ടായിരുന്നു. ഹെലികോപ്റ്ററിൽ, ട്രെയിനിൽ, ഫ്ലൈറ്റിൽ, ബോട്ടിൽ ഇവയിലൊക്കെ യാത്ര ചെയ്യാൻ. എന്നാൽ ഞാൻ ബോട്ടിലും ട്രെയിനിലുമൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. ഫ്ലൈറ്റിൽ കയറിയിട്ടില്ല. ഹെലികോപ്റ്ററിൽ കയറാൻ കോതമംഗലം MA കോളേജിലെ തക്ഷക് 2019 എന്ന ടെക് ഫെസ്റ്റിനോടനുബന്ധിച്ച് ഒക്ടോബർ 11, 12 തീയതികളിൽ ഹെലികോപ്റ്റർ യാത്ര നടത്തുന്നുണ്ടായിരുന്നു. ഞാനും അതിൽ പങ്കെടുത്തു. അതിൻ്റെ വീഡിയോസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹെലികോപ്റ്ററിൻ്റെ യാത്രയും അതിനുള്ളിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂവും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ യാത്ര ചെയ്യാനായി ഹെലികോപ്റ്ററിൻ്റെ അടുത്തേക്ക് പോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ്. സ്ഥലവും പരിപാടിയില്ലാതെ പോയത്. നമ്മുടെ വീട്ടിലേക്ക് ഇവിടെ പോകണ്ടാവൂല.
ഒരേ സമയം 6 പേർക്കാണ് ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്യാൻ പറ്റുന്നത്. പൈലറ്റ് ഉൾപ്പെടെ 7 പേരാണ് ഹെലികോപ്റ്ററിൽ ആ സമയത്ത് ഉണ്ടാകുന്നത്. ഹെലികോപ്റ്ററിൽ കയറാൻ ഒരാൾക്ക് ചാർജ് ചെയ്യുന്ന തുക 2500 രൂപയാണ്. കോതമംഗലം നഗരത്തിലെ ആകാശവീഥിയിലൂടെ എങ്ങനെ നമ്മൾ കോതമംഗലം നഗരത്തെ കുറച്ച് സമയം ആകാശത്തെ കാഴ്ചകളിലൂടെ കണ്ട് അതിൻ്റെ യാത്ര അവസാനിപ്പിച്ച് ഞങ്ങൾ തിരിച്ചിറങ്ങുന്നതിൻ്റെ ദൃശ്യങ്ങളാണ്.